സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ സ്വർഗീയനാദം. ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ സ്നേഹിതർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്കായി 84-ാം സങ്കീർത്തനം 2-ാം വാക്യം വായിക്കുന്നു. എന്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തോട് കൂടെ പാർക്കുവാനത്രേ. ഈ ലോക ജീവിത അവസ്ഥകൾ മുഴുവനും അങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തോടു കൂടി എന്നും വസിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന അനുഭവം. ഇസ്രായേൽ ജാതിക്ക് കൂടെ വസിക്കുന്ന ദൈവസാന്നിധ്യത്തിന്റെ പ്രതീകം ദൈവാലയമായിരുന്നു. അതിനാൽ ദൈവാലയത്തിൽ ചെന്ന് ദൈവത്തെ ആരാധിക്കുവാനുള്ള അതിയായ വാഞ്ചയാണ് 84-ാം സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആത്മാവും ശരീരവും ഇത് മോഹിക്കുന്നു. ദൈവത്തിൽ ബലം കണ്ടെത്തുവാൻ ഇതുമൂലം ഇടയാകുന്നു. നാളെയെപ്പറ്റി ആകുലപ്പെടാതെ ജീവിക്കുവാൻ ഈ അനുഭവം ശക്തി നൽകുന്നു. പ്രതികൂലങ്ങളിൽ ആശ്വാസമരുളുന്നു. മരുഭൂമി പോലെയുള്ള അവസ്ഥകളെ ജലാശയത്തിന്റെ അനുഭവമാക്കുവാൻ ഇടയാക്കുന്നു. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ നന്മയിലേക്കുള്ള, സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അതെ പ്രിയപ്പെട്ടവരെ, ദൈവത്തോടൊന്നിച്ച് ദൈവ സാന്നിധ്യത്തിൽ ചിലവിടുന്ന നിമിഷങ്ങളുടെ പ്രത്യേകതയാണിത്. ദൈവസന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടമെന്ന്. ദൈവ സാന്നിധ്യത്തിൽ എന്നും ജീവിച്ച് അതിന്റെ നന്മ അനുഭവിപ്പാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും വാഞ്ചിച്ചും മോഹിച്ചും അങ്ങയോട് ഏറ്റവും ചേർന്ന് ജീവിപ്പാൻ ഞങ്ങൾ എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളെ കേട്ടതിനാൽ നന്ദി. ആമേൻ. ഉഷസ്സിന്റെ വാതായനങ്ങൾ തുറക്കുമ്പോൾ ദൈവിക ശബ്ദത്തിന്റെ മാറ്റൊലിയുമായി സ്വർഗീയനാദം, ദ ഹെവൻലി വോയിസ്. എന്നെന്നും എന്നേശു മതി, തൻ സ്നേഹം എൻ സർവസ്വവും. അവനെ പോലെ ഭൂവിലെനിക്കായി ആരുള്ളു, ഓർക്കുമ്പോഴെന്നുള്ളം നിറയുന്നിതാ. അവനെ പോലെ ഭൂവിലെനിക്കായി ആരുള്ളു, ഓർക്കുമ്പോഴെന്നുള്ളം നിറയുന്നിതാ. എൻ ദൈവം നല്ലവൻ, എൻ ദൈവം വല്ലവൻ, എന്നാളും എൻ കൂടെയുള്ള കർത്തൻ. എന്തെല്ലാം നന്മകൾ ചെയ്തെന്നും എണ്ണാമോ ഇല്ലില്ല, എണ്ണിയാൽ തീരുകില്ല. എന്നുള്ളം നിന്നോടു ചേരുന്നെൻ യേശുവേ, നീയല്ലോ എൻ സർവ സന്തോഷവും. എന്നുള്ളം നിന്നോടു ചേരുന്നെൻ യേശുവേ, നീയല്ലോ എൻ സർവ സന്തോഷവും.